हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम हरे രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ പുസ്തകം, ലെവൽ 3യുടെ രണ്ടാമത്തെ പുസ്തകം ഈശോപനിഷത്ത് തുടങ്ങാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ ഈശോപനിഷത്ത് ഫസ്റ്റ് നമുക്ക് ഇൻട്രൊഡക്ഷൻ, ജസ്റ്റ് അതിൽ ഇൻട്രൊഡക്ഷൻ കുറച്ച് കാര്യങ്ങൾ അവതാരികയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് പോകാം. അപ്പൊ ഇതിലെ ഉപദേശങ്ങളെല്ലാം മന്ത്രങ്ങളാണ്. ഇതില് ഉപനിഷത്തിലെ മന്ത്രങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ഉപദേശാമൃതം പോലെ തന്നെ ചെറിയൊരു പുസ്തകമാണ് ഈശോപനിഷത്തും. വളരെ ചെറുതാണ്, കുറച്ച് ദിവസം കൊണ്ട് ഇതും തീരുന്ന ക്ലാസ്സാണ് നമ്മുടെ. ചെറിയ ചെറിയ പുസ്തകങ്ങൾ അതൊക്കെ. ഈശോപനിഷത്ത്, ശ്രീ ഈശോപനിഷത്ത്. അപ്പൊ നമ്മൾ ഉപനിഷത്തുകൾ 108 ഉപനിഷത്തുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുണ്ട്. അതിൽ ഒരെണ്ണാണ് ഇത് ഈശോവാസി ഉപനിഷത്ത്, ഈശോപനിഷത്ത് എന്നും പറയും. അപ്പൊ ഈശോപനിഷത്തില് നമുക്ക് ഇതിലെ സ്ലൈഡ് നമ്മളിൽ ഇല്ല, അതിൻ്റെ ഇൻട്രൊഡക്ഷൻ്റെ സ്ലൈഡ് നമ്മളിൽ അത്ര കറക്റ്റ് ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അല്ലാതെ തന്നെ പറയാം. ക്ലാസ് നോട്ട് വെച്ചിട്ട് പോകാം, എന്നിട്ട് ധ്യാനമന്ത്രം തൊട്ട് നമുക്ക് സ്ലൈഡ് എടുക്കാം. അപ്പം നമ്മുടെ ഈശോപനിഷത്ത് ഇതിൽ അവതാരികയിൽ പറയുന്നത് ഫസ്റ്റ് വേദം. വേദം എന്നാൽ എന്താന്നാ ചോദിക്കുന്നത്. എന്താണ് വേദം? വേദം എന്ന് വെച്ചാല് അറിവ് എന്നാണ് അർത്ഥം. വേദം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അറിവ്. എന്താണ് വേദം? അതാണ് തുടക്കം, നമ്മളെ ഇതിൽ തുടങ്ങുന്നത്. അതായത് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ നടത്തിയൊരു പ്രഭാഷണമാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ ഫസ്റ്റ് അവതാരികയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ചോദിക്കുന്നത്, ഫസ്റ്റ് ചോദിക്കുന്നത് എന്താണ് വേദം? വേദം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അറിവ്. അറിവെന്നാണ് വേദം എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാ വേദങ്ങളിലൂടെ അറിയുന്നത് ആരെക്കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്. അറിയുന്നതും ഭഗവാനാണ്, അറിയേണ്ടതും ഭഗവാനാണ്. എല്ലാം എത്തുന്നത് ആരിലേക്ക് തന്നെയാണ്? ഭഗവാനിലേക്ക് തന്നെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇത് ഭഗവാന്റെ ശബ്ദ അവതാരമാണ്. ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദാവതാരമാണ്. എന്ത് ഈ വേദങ്ങൾ എന്ന് പറയുന്നത്? ശബ്ദാവതാരം. ഭഗവാൻ ആ ശബ്ദാവതാരം അതായത് അതിങ്ങനെ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഇന്നത്തെ പോലെ എഴുതിയിട്ടല്ല ഇതൊന്നും പറയുന്നത്. ശബ്ദാവതാരമാണ്, ഭഗവാന്റെ ശബ്ദാവതാരമാണ് വേദങ്ങൾ എന്ന് പറയാൻ കാരണം അത് വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. വാമൊഴിയായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്താണ്. ഭഗവാൻ ഇത് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവിന്. നമ്മൾ ഭാഗവതത്തിൽ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ആ ജ്ഞാനം കൊടുക്കുന്നത്. ഈ വേദങ്ങള്, അതായത് ഭഗവാൻ ഈ അറിവ് കൊടുക്കുന്നത് ആർക്കാണ് കൊടുത്തത്? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഈ ജ്ഞാനം ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷി, വ്യാസ മഹർഷിക്ക്, അങ്ങനെയാണ് ഈ അറിവ് പകർന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വേദം എന്ന് പറഞ്ഞാൽ അറിവെന്നാണ് അർത്ഥം. ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദാവതാരമാണ്. കാരണം ഇത് വാമൊഴിയായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ പോലെ നമ്മളൊരു പുസ്തകത്തിൽ എഴുതി സൂക്ഷിച്ചതല്ല. വാമൊഴിയായിട്ട് പറഞ്ഞു കൊടുത്തു, അവരടുത്ത ആൾക്ക് പറഞ്ഞു കൊടുത്തു, അങ്ങനെ ആയിട്ടാണ്. കാരണം അന്നത്തെ യുഗത്തിലുള്ളവർക്കൊക്കെ എന്താണ്, ഓർമ്മശക്തിയൊക്കെ കൂടുതലുള്ളവരാ. നമ്മളെ കലിയുഗത്തിലുള്ള പോലെയല്ല അന്നത്തെ യുഗത്തിലുള്ളവരൊന്നും തന്നെ. അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മിക്കാനും ഒക്കെ ഉള്ള ശക്തി ഉണ്ടായിരുന്നു. കലിയുഗം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? കലിയുഗത്തിൽ വന്നപ്പോൾ നമുക്ക് ഓർമ്മശക്തി കുറഞ്ഞു, ബുദ്ധിശക്തി കുറഞ്ഞു, നമുക്കൊന്നും അത്തരത്തിൽ പിന്നെ മടിയന്മാരായി, അലസന്മാരായി. അപ്പൊ ഇതൊന്നും ശരിയായ രീതിയിൽ മറ്റുള്ള യുഗങ്ങളെ പോലെ ഓർമ്മിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കില്ലാതെ പോയി? കലിയുഗത്തിലുള്ളവർക്ക് ഇല്ലാതെ പോയി. അപ്പൊ അതുകൊണ്ടാണ് വ്യാസദേവൻ എന്ത് ചെയ്തു? ഈ വേദങ്ങളെ, ഈ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റ വേദമായിട്ടാണ് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് 4 വേദങ്ങളില്ല, ആകെ ഒരു വേദമുള്ളൂ.
അതിനുശേഷം നമുക്ക് വേണ്ടിയിട്ട് ആരാണ് ചെയ്യുന്നത്? വ്യാസമഹർഷിയാണ് എന്ത് ചെയ്തത്? ഭഗവാന്റെ തന്നെ അവതാരമാണ് വ്യാസദേവൻ. അദ്ദേഹമാണ് ഇതിനെ 4 തിരിച്ചത്. 4 വേദങ്ങളാക്കിയിട്ട് മാറ്റിയത് അദ്ദേഹമാണ്. കാരണം എന്തുകൊണ്ടാണ് 4 ആക്കിയിട്ട് മാറ്റിയത്? നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പത്തിന് ഇതിനു വേണ്ടിയിട്ടാണ് വേദങ്ങളെ 4 തിരിച്ചത്. 4 വേദങ്ങൾ ഏതൊക്കെയാണ്? സാമവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, ഋഗ്വേദം, അങ്ങനെ 4 വേദങ്ങളാക്കിയിട്ട് അതിനെ തിരിച്ചു. ഋഗ്, സാമ, അഥർവ, യജുർവേദങ്ങളായിട്ട് 4 തിരിച്ചു. അതിന് 4 ശിഷ്യന്മാരെ ചുമതലകളും ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ 4 വേദങ്ങളാക്കിയിട്ട് തിരിച്ചു. അപ്പൊ അതെന്തുകൊണ്ട് അത് ചെയ്യാൻ കാരണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് ചെയ്തു. അപ്പൊ ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ വേദങ്ങൾ എന്ന് പറഞ്ഞത് മനുഷ്യന്മാര് രചിച്ചതല്ലതൊന്നും, മനുഷ്യന്മാരാൽ രചിച്ചതല്ല ഈ വേദങ്ങൾ എന്ന് പറഞ്ഞത്. ഭഗവാനാൽ കിട്ടിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യർക്ക് എന്തുണ്ട്? 4 ന്യൂനതകളുണ്ട്. ഭക്താത്മാക്കൾക്ക് 4 ന്യൂനതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. ഓർമ്മയുണ്ട് എന്തൊക്കെയാണെന്ന്? തെറ്റ് പറ്റുന്നവരാണ്, മായയ്ക്ക് വശബദ്ധരാകുന്നവരാണ്, പിന്നെന്താണ്? ഓർമ്മയുണ്ടോ? ഒന്ന് തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വശബദ്ധരാകുന്നു, പിന്നെ വഞ്ചിക്കാനുള്ള പ്രവണതയുള്ളവരാണ്, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായ ഇന്ദ്രിയങ്ങളാണ്. അതാണ് 4 ഒന്ന് തെറ്റ് പറ്റുന്നവരാണ്, പിന്നെ മായയ്ക്ക് വശംവദരാകുന്നവരാണ്, പിന്നെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണങ്ങളാണ്. നമ്മൾ കാണുന്നത് നമുക്ക് ശരിയായതായിരിക്കണം എന്നില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ കാണുന്നത് നമുക്ക് വിശ്വസിക്കുന്നു, പക്ഷെ അത് ശരിയാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണെന്ന് പറയാം? നമുക്ക് അപൂർണമാണെന്ന് പറയാം. അപ്പോൾ ഈ വേദം എന്ന് പറഞ്ഞാല് അമ്മയെ പോലെയാണെന്ന് പറയാം. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ആരെയാണ്? അമ്മയെ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വേദങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു. കാരണം വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ നേരിട്ട് പറയുന്നതാണ് വേദങ്ങൾ. അത് അമ്മയെ പോലെയാണ്. നമുക്ക് എന്ത് വേണം? ആ വേദം എന്ന് പറഞ്ഞാൽ സത്യമാണ്. കാരണം അത് ശരിയായ ഉറവിടത്തിൽ നിന്നുമാണ് നമുക്കത് കിട്ടിയത്. അതുകൊണ്ട് അത് നമ്മൾ വിശ്വസിക്കും. വേദം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കും. അപ്പൊ ഇത് കേട്ടിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. ഇപ്പൊ വേദങ്ങൾ എങ്ങനെയാണ് കിട്ടിയത്? ഇപ്പൊ ശ്രുതിയിലൂടെ കേട്ടിട്ടാണ് നമുക്ക് ശ്രുതി എന്ന് പറയുന്നതാണ് കേട്ട് മനസ്സിലാക്കുന്നത്, അതാണ് ശ്രുതി. അപ്പോൾ കേട്ട് വരുന്നതാണ് നമ്മൾ ശ്രുതി എന്നാൽ കേട്ട് പഠിക്കുന്നത്. അതുകൊണ്ട് ആധികാരികമായ ഉറവിടത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് ഈ വേദങ്ങൾ. അത് ശ്രുതിയിലൂടെ കേട്ടിട്ടാണ് നമുക്കത് കിട്ടിയത്. അപ്പൊ ഇത് ശരിയായ ഉറവിടത്തിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലെന്ത് ചെയ്യുന്നു? ഇതിനെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ അമ്മ പറയുന്നത് നമ്മളോട് പറയാണ്, ഇന്ന ആളാണ് നമ്മുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ വേദങ്ങളിൽ പറയുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിശ്വസിക്കും. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ചാണകം എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധ വസ്തുവായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊരു മൃഗത്തിന്റെ ഒരു ജീവാത്മാവിന്റെ ഒരു മലമാണത്. പക്ഷെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? വിശുദ്ധ വസ്തുവായിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്, അല്ലെ? എന്തുകൊണ്ടാണത്? നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എന്തിനു വേണ്ടി എടുക്കുന്നു എന്നുള്ളത്, നമ്മളത് പരിശുദ്ധമായിട്ട് ശുദ്ധീകരിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നതായിട്ട് അതിൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് എടുക്കുന്നു. മറ്റുള്ള ഏതെങ്കിലും മൃഗത്തിന്റെയോ ചെയ്യുന്നെടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ശംഖ് എന്താണ്? ശരിക്കും അസ്ഥിയാണ്. അതൊരു അല്ലെ, ഒരു ജീവിയുടെ അസ്ഥിയല്ല അത് ശംഖ്. പക്ഷെ നമ്മൾ അത് എന്തിനാ ഉപയോഗിക്കുന്നത്? പൂജകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു. അത് എന്തുകൊണ്ട് അത് ഉപയോഗിക്കുന്നു? നമ്മളെ വേദത്തിൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ അത് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആ വേദത്തിൽ എന്ത് പറയുന്നോ അത് നമ്മൾ അനുസരിക്കുന്നു. നമ്മൾ അതിന് പിന്നെ എന്തില്ല? ചോദ്യങ്ങളില്ല, നമുക്കൊന്നുമില്ല. കാരണം അത് ഭഗവാൻ നേരിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ അതേപടി നമ്മൾ അനുസരിക്കുന്നു. അപ്പൊ അത് നമ്മൾ അതിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ അത് വിശ്വസിച്ച് പോകുന്നതാണ്. പിന്നെ വന്നിട്ട് വേദങ്ങളുടെ വേറൊരു പേരായിട്ടാണ് എന്തിനെ പറയുന്നത്? ശ്രുതിയെ പറയുന്നത്. വേദങ്ങളുടെ മറ്റൊരു പേരായിട്ടാണ് ശ്രുതിയെ പറയുന്നത്. കാരണം ശ്രുതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞെന്താണ്? ശ്രവണത്തിലൂടെ കേട്ടുകൊണ്ട് കൈവരുന്ന അറിവാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ വേദങ്ങൾ എങ്ങനെയാണ്? കേട്ടിട്ടാണ്, ഭഗവാനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് വേറെ പറയുന്ന ഒരു പേരാണ് എന്ത്? ശ്രുതി. വേദങ്ങളെ ശ്രുതി എന്ന് പറയാം. പിന്നെ വേദങ്ങളെ നമ്മൾ പറഞ്ഞു മാതാവായിട്ട്, അമ്മയായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ 3 തരത്തില് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് പ്രത്യക്ഷമായിട്ടും, അനുമാനമായിട്ടും, പിന്നെ വന്നിട്ട് പ്രത്യക്ഷവും അനുമാനവും നിഗമനം. 3 തരത്തിൽ നമുക്ക് ഈ അറിവുകളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന 3 തരത്തിൽ പറയാം നമുക്ക്. ഒന്ന് പ്രത്യക്ഷം, അനുമാനം,
പിന്നെ നിഗമനം. അതായത് അനുമാനം. ഫസ്റ്റത്തെ അനുമാനം എന്ന് പറഞ്ഞാല് ആ അറിവ് പൂർണ്ണമായിട്ടുള്ളതാണ്. അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന അറിവ്, അത് നമുക്ക് എങ്ങനെയാണ്? പൂർണ്ണമാണ്. അതിന് നമുക്ക് എന്ത് പറയാം? അനുമാനം എന്ന് പറയാം. ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നത് അനുമാനം. രണ്ടാമത്തത് നിഗമനം. നിഗമനം എപ്പോഴും എങ്ങനെയായിരിക്കും? നിഗമനം അപൂർണമായിരിക്കും. നിഗമനം എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായിരിക്കും ആ അറിവ്? അപൂർണമായിരിക്കും ആ അറിവ്. കാരണം നമുക്കതെന്താവാം, നമ്മളെ സങ്കല്പാണത്. അത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ തെറ്റാകാം. ആ നിഗമനം, നമ്മൾ നിഗമനത്തിലെത്താണത്. ചിലപ്പോൾ ഇങ്ങനെ ആകാം, അല്ലെങ്കിൽ ശരിയാകാം, ചിലപ്പോൾ അത് തെറ്റുമാകാം, രണ്ടും സംഭവിക്കാം അതിന്. അപ്പൊ അത്തരത്തിലുള്ള അറിവുകൾ എങ്ങനെയാണ്? അപൂർണമായിരിക്കും. പ്രത്യക്ഷത്തിലുള്ള അറിവ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത്, കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ പ്രത്യക്ഷം നേരിട്ട് കാണുന്നത് അതെപ്പോഴും എന്താവണമെന്നില്ല, ശരിയാകണമെന്നില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായതുകൊണ്ട് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മളുടെ ഫ്രണ്ടിൽ ഇപ്പൊ നമ്മൾ ലെവൽ 1 ക്ലാസ്സിൽ ഒരു ആപ്പിൾ കടിച്ചു വെച്ചിട്ട് കാണിക്കാറുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ആ ആപ്പിൾ നല്ല ആപ്പിൾ ആയിട്ട് നമുക്ക് തോന്നാം. അപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമ്മൾ എന്ത് പറയും? നല്ല ആപ്പിൾ ആണെന്ന് പറയും. പക്ഷെ അതിന്റെ ബാക്ക് സൈഡ് എങ്ങനെയാണ്? അത് കേടായതെന്ന്. പക്ഷെ നമുക്കത് അറിയാൻ സാധിക്കില്ല. അപ്പൊ പ്രത്യക്ഷത്തിൽ കാണുന്നത് നമുക്ക് എന്ത് സാധിക്കില്ല? വിശ്വസിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ അറിവുകൾ എപ്പോഴും എങ്ങനെയാണ്? 3 തരത്തിൽ അറിവ് പറഞ്ഞാല് അനുമാനം നമുക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും? പൂർണ്ണമായിരിക്കും. കാരണം അത് ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കത് അറിവ് വിശ്വസിക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷെ നിഗമനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപൂർണമാണത്. നമ്മളത് വിചാരിക്കുകയാണ്, ഇത് ഇങ്ങനെയാകാം, ഒരു നിഗമനത്തിലെത്തണം, സാങ്കല്പികമാണത്. അത് പൂർണ്ണമാവണമെന്നില്ല, അപൂർണമായിരിക്കാം. അതുപോലെ തന്നെ പ്രത്യക്ഷം. പ്രത്യക്ഷം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അതും എങ്ങനെയാവണമെന്നില്ല, ശരിയാകണമെന്നില്ല. പ്രത്യക്ഷത്തിലും നമുക്ക് എന്ത് സംഭവിക്കാം? തെറ്റുകൾ സംഭവിക്കാം. അതുകൊണ്ട് അതും പൂർണ്ണമാകണമെന്നില്ല. അപ്പൊ അതാണ് ഈ 3 തരത്തിൽ നമുക്ക് അറിവുകളെ കുറിച്ച് ഇവിടെ പറയുന്നത്. പിന്നെ വന്നിട്ട് മാതാജി ഹരേ കൃഷ്ണ, ആ പ്രത്യക്ഷം ഒന്നും കൂടെ പറയാമോ? പ്രത്യക്ഷം ഒന്നും കൂടെ പറയുമോ? പ്രത്യക്ഷം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് കാണുന്നത് മാതാജി. നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ട് കാണുന്നത്, അത് നമ്മളെ നേരിട്ട് കാണുന്നത് അത് ശരിയായ അറിവാകണമെന്നില്ല. അപ്പൊ അത് പൂർണ്ണമായിരിക്കുമോ? അല്ല, പൂർണ്ണമല്ല. കാരണം ഇപ്പൊ നമ്മൾ കണ്ണില്ലേ, നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടു. പക്ഷെ ആ കണ്ണുകൊണ്ട് കാണുന്നതും അത് ശരിയാകണമെന്നില്ലല്ലോ നമുക്ക്. അതാണ് കേട്ടോ പ്രത്യക്ഷം. ഓക്കെ, കിട്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അതിൽ പൂർണ്ണമായ അറിവെന്ന് പറയുന്ന അനുമാനം മാത്രമാണ് പൂർണ്ണമായത്. കാരണം അത് ഭഗവാനിൽ നിന്നുള്ള അറിവ് നേരിട്ടുള്ളത് കൊണ്ട് അത് നമുക്ക് എന്തായിരിക്കും? വിശ്വസിക്കാനായിട്ട് സാധിക്കുന്ന അറിവായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞത് വ്യാസമഹർഷി 4 ഈ ഒറ്റ വേദമായിരുന്നു ഭഗവാൻ പറഞ്ഞു കൊടുത്തത് ബ്രഹ്മാവിന്. അതിനെ 4 ആക്കിയിട്ട് വിഭജിച്ചു. ഋക്, സാമ, അഥർവം, യജുർവേദങ്ങളാക്കിയിട്ട്. എന്തുകൊണ്ടാണ് അത് 4 എണ്ണാക്കി തിരിക്കാൻ കാരണം? നമ്മളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം കുറെ പുരാണങ്ങൾ രചിച്ചു, പിന്നെ അതുപോലെ തന്നെ ഉപനിഷത്തുകൾ രചിച്ചു. ഇതൊക്കെ രചിച്ചിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല? സംതൃപ്തി വന്നില്ല. അപ്പോഴാണ് വേദങ്ങൾ ഭാഗവതം രചിക്കാനുണ്ടായ കാരണം പറഞ്ഞതല്ല, സോറി. അപ്പൊ അതായത് ഇദ്ദേഹം എന്ത് ചെയ്തു? അത് ഇവിടെ ലാസ്റ്റിലാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഓക്കെ. അപ്പൊ ഇവിടെ അദ്ദേഹം 4 വേദങ്ങളെ 4 ആക്കി തിരിച്ചു. കാരണം ആ കലിയുഗത്തിലുള്ള നമ്മുടെ ജനങ്ങളുടെ പോരായ്മകളെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? 4 വേദങ്ങളെ ആക്കി തിരിച്ചു. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം വേദാന്ത സൂത്രം രചിച്ചു. അപ്പൊ വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ എന്താണ്? ഇതിലൊരു പ്രത്യേകത, നമ്മൾ ഈ പറഞ്ഞ വേദങ്ങളിലും ഇതിലൊക്കെ പറയുമ്പോൾ ഈ ഉപനിഷത്തുകൾ, വേദങ്ങൾ, ഇതിലൊക്കെ എന്തുണ്ടാവും? ഇതിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ വരുന്നത്, നമുക്ക് തോന്നാം. അപ്പൊ അതിനൊക്കെ എന്ത് വേണം? അതിന് ചെറിയ ചെറിയ ക്യാപ്സ്യൂള് പോലെ, അതായത് നമുക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാകണമെന്നില്ല. കാരണം ഇത് കുറച്ചും കൂടിയും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലായിരിക്കും ഇത് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തക്ക വിധത്തില് ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കി അതിനെ. അതാണ് നമ്മൾ എന്ത് പറയും? വേദാന്ത സൂത്രം എന്ന് പറയും. നരേഷൻ കൊടുക്കാന്ന് പറയില്ല. അതായത് ഓരോ കാര്യങ്ങൾക്ക് അവിടെ തന്നെ എന്ത് കൊടുത്തു? അതിന് നരേഷൻ കൊടുത്തു, അല്ലെങ്കിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് അതിന് ചെറിയൊരു ക്യാപ്സ്യൂൾ രൂപത്തിലാക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുക? വേദാന്ത സൂത്രം എന്ന് പറയാം. വേദാന്ത സൂത്രം. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് പറയാ? അതായത് ഈ വേദങ്ങളൊന്നും ശരിയായി മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക്, ഇത് മുഴുവനും വായിച്ച് കുറേ ഉണ്ടാവും, അത് മുഴുവനും വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് എന്താണ് ചെയ്യുന്നത്? അത് ശരിയായി അറിയാൻ വേണ്ടിയിട്ട് അതിനെ ചെറിയ ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കാം. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വേദാന്ത സൂത്രം എന്ന് പറയുന്നത്.
അപ്പൊ അതിന് ചെറിയ ചെറിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാണ്. ഇപ്പൊ ജന്മത്യാസി, അത് ജന്മത്യാസി എന്ന് പറഞ്ഞത് ഒരു വേദാന്ത സൂത്രമാണ്. അപ്പൊ അത് അതിന്റെ ആ വേർഡ് എടുത്തു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് എന്താണെന്നുള്ളത് അത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാവും. അതാണ് വേദാന്ത സൂത്രം എന്ന്. ഇപ്പൊ തത്വമസി ഇതൊക്കെ പറഞ്ഞ വേദാന്ത സൂത്രങ്ങളാണ് ഇതൊക്കെ. അപ്പോ അതോ ബ്രഹ്മ ജിജ്ഞാസ ഇതൊക്കെ എന്താണ് വേദാന്ത സൂത്രങ്ങൾ. അപ്പൊ ആ ഒരു വേർഡിന്റെ മീനിങ് അതിനെ കുറെ നരേഷൻ കൊടുത്തിട്ട് അത് ഇതിനുകൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതാം. അപ്പൊ അതാണ്. അപ്പൊ ആ ഒരു വേർഡ് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ അത് വായിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് എന്ത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വിധത്തിൽ എഴുതിയിരിക്കുന്നതാണ് എന്ത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. പിന്നെ അദ്ദേഹം വ്യാസമഹർഷി പിന്നെ എന്ത് ചെയ്തു? പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി വരാതെയാണ് അദ്ദേഹം നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം എന്ത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. മാതാജി പറഞ്ഞ് വ്യാസമഹർഷിക്ക് വേദങ്ങൾ കൊടുത്തത് ബ്രഹ്മാവ് എന്ന മാതാജി ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്നാണോ വേദങ്ങൾ വ്യാസമഹർഷിക്ക് കിട്ടിയത്? അതെ. അതായത് ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു. അങ്ങനെയാണ് ആ പരമ്പര പോകുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ പരമ്പര നമ്മൾ ഭാഗവതത്തിൽ ഫസ്റ്റ് അത് തന്നെയല്ലേ പറഞ്ഞിട്ട് തുടങ്ങിയത്. അപ്പൊ അങ്ങനെയാണ് ആ പരമ്പര. നമ്മളെ പരമ്പര ഉണ്ടല്ലോ, അതിങ്ങനെ അറിയാലോ നമുക്ക്. അപ്പൊ അതിലൂടെ നമുക്ക് ഇങ്ങനെ കിട്ടിയാണ് നമുക്കതിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഇനി ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഉപനിഷത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇരിക്കുക. നിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താണ്? അടുത്തിരിക്കുക. ആരുടെ അടുത്തിരിക്കണം? ഗുരുവിന്റെ അടുത്തിരിക്കണം. ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ അജ്ഞാനം ഇല്ലാതാകും, നമുക്ക് ജ്ഞാനം നേടാൻ സാധിക്കും. ഗുരുവിന്റെ അടുത്തിരുന്നാൽ എന്താ പ്രത്യേകത? ഗുരുവിന്റെ അടുത്തിരുന്നാൽ നമുക്ക് ജ്ഞാനം കിട്ടും, അജ്ഞാനം ഇല്ലാതാകും. അപ്പൊ ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് ഗുരുവിന്റെ അടുത്തിരിക്കുക. ഉപ എന്ന് വെച്ചാൽ ഇരിക്കുക, നിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. ആരുടെ അടുത്തിരിക്കണം? ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഗുരുവിന്റെ അടുത്തിരിക്കുക. അപ്പൊ നമുക്ക് ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോ നമുക്ക് എന്താ കിട്ടുന്നത്? അജ്ഞാനം മാറി ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് യജുർവേദത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് എന്ത് പറയുന്നത്? ഈശോപനിഷത്ത് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈശോപനിഷത്തിനെ പറയുന്നത്. അപ്പൊ ഇതില് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ അവതാരികയിലും ആമുഖത്തിലായിട്ട് അവതാരികയിൽ പറയുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇതില് വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. എല്ലാ വേദങ്ങളും നമുക്കറിയാം ഭഗവാനിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. കാരണം എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. പിന്നെ ബദ്ധാത്മാവിൽ കാണുന്ന 4 ന്യൂനതകൾ നമ്മൾ കണ്ടു. മായയ്ക്ക് വശമതാകുന്നു, പിന്നെ അതുപോലെ തന്നെ അപൂർണമായ ഇന്ദ്രിയങ്ങളാണ്, പിന്നെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട് നമ്മുടെ, പിന്നെ വേറെ കൂടി ഏതാണ്? തെറ്റുപറ്റുന്നവരാണ് അല്ലെ? ഈ 4 പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ വിശ്വസിക്കുക. കാരണം വേദങ്ങൾ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? അമ്മയെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ? അമ്മയെ പോലെയാണ്, കാരണം അമ്മയായിട്ടാണ് കാണുക. അപ്പൊ അമ്മ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ ഈ വേദങ്ങളിൽ പറയുന്നത് നമ്മൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതില് നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമുക്ക് അതിന് എക്സാമ്പിൾ പറഞ്ഞത് ചാണകവും പറഞ്ഞു നമ്മള്. പിന്നെ അതുപോലെ തന്നെ ശംഖും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പിന്നെ വന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഈ അറിവ് 3 തരത്തിൽ നമുക്ക് അറിവ് നേടാനായിട്ട് സാധിക്കും. അറിവിനെ കുറിച്ച് പറഞ്ഞത് അല്ലെ? വേദം എന്ന് വെച്ചാൽ അറിവ്. ഇത് 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ഒന്ന് അനുമാനമായിട്ടും, നിഗമനമായിട്ടും, പ്രത്യക്ഷമായിട്ടും. അനുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനിൽ നിന്ന് നേരിട്ടുള്ള അറിവാണ്. അപ്പൊ അത് പൂർണ്ണമായിരിക്കും, അതിന് എന്തുണ്ടാവില്ല? തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ നിഗമനം എന്ന് പറഞ്ഞത് എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. കാരണം അത് സാങ്കല്പികമാണ്. ചിലപ്പോ ഇങ്ങനെ ആകാം, ചിലപ്പോൾ അത് ശരിയാകാം, ചിലപ്പോൾ അത് ശരിയാകണമെന്നില്ല, ഉറപ്പില്ല നമുക്ക്. പ്രത്യക്ഷത്തിലുള്ള അറിവും എങ്ങനെയാണ്? നേരിട്ട് കാണുന്നതാണ്. പക്ഷെ നമുക്കത് ചിലപ്പോൾ എന്താവണമെന്നില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് അത് നമ്മൾ കാണുന്ന രീതിയിലായിരിക്കും, വിചാരിക്കുന്ന രീതിയിലായിരിക്കണമെന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞു വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ എന്താണ്? വേദങ്ങൾ ശരിയായിട്ട് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കിയിരിക്കുക. അതാണ് എന്ത്? വേദാന്ത സൂത്രം എന്ന് പറയുന്നത്.
അതിനാണ് വേദാന്ത സൂത്രം. അപ്പൊ നമുക്ക് വേദാന്ത സൂത്രത്തിന്റെ എക്സാമ്പിളുകൾ നമ്മളിപ്പോ ജന്മത്യാസ്യത്തെയാണ്, പിന്നെ അതുപോലെ തന്നെ തത്വമസി, പിന്നെ വേറെ ഏതാ പറഞ്ഞത് അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വേദാന്ത സൂത്രങ്ങളില് വരുന്നതാണ്. പിന്നെ ശ്രുതി എന്നും എന്തിന്റെ പേരുണ്ട്? വേദങ്ങളുടെ വേറൊരു പേരാണെന്ത്? ശ്രുതി എന്നും പറയാനായിട്ട് ശ്രുതി എന്നും പറയും. പിന്നെ നമുക്ക് ഗുരുവിന്റെ യോഗ്യതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉപദേശാമൃത്തിൽ പഠിച്ചില്ല. ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? വാചോ വേഗം, മനസാക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, അല്ലെ? ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പൊ പിന്നെ തുടക്കത്തിൽ ഇത് ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ആര്? വ്യാസമഹർഷി, വേദവ്യാസൻ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വേദം എങ്ങനെ ചെയ്തു, അങ്ങനെ അദ്ദേഹമാണ് അത് ഗ്രന്ഥരൂപത്തിലാക്കുന്നത്. അതുവരെ വാമൊഴിയായിട്ടാണ് ഇത് കിട്ടി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ഒക്കെ ഇപ്പൊ എങ്ങനെയാണ്? വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം വ്യാസമഹർഷിയാണ് ഇതിനെന്തിലാക്കുന്നത്? ഗ്രന്ഥരൂപത്തിലാക്കുന്നതും 4ആയിട്ട് തിരിക്കുന്നതും. കാരണം കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുള്ളവരും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധികൂർമ്മത ഇല്ലാത്തവരായിരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാരണം ഭഗവാന്റെ തന്നെ അവതാരമാണ്. അങ്ങനെ ആ വേദങ്ങൾ 4ആക്കി തിരിച്ചു. ഋക്ക്, സാമ, ഋതുർവേദം, യജുർവേദമായിട്ട് 4ആക്കിയിട്ട് വിഭജിച്ചു. അതിന് ഓരോ ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ 18 പുരാണങ്ങള്, പിന്നെ വന്നിട്ട് വേദങ്ങള്, ഉപനിഷത്തുകള്, ഇതൊക്കെ അദ്ദേഹം രചിച്ചു. പിന്നെ എന്നിട്ടും അദ്ദേഹത്തിന് തൃപ്തി വരാഞ്ഞിട്ടാണ് നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം എന്ത് ചെയ്തത്? ഭാഗവതം രചിച്ചത്, അല്ലെ? ഭാഗവതം രചിച്ചു. അപ്പൊ ഭാഗവതം ആദ്യം അദ്ദേഹം രചിച്ചെങ്കിലും അദ്ദേഹം അതിലെന്ത് ചെയ്തില്ല? ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനുശേഷമാണ് നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഭാഗവതം വിസ്തരിച്ച് രചിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെയാണ് 10ാമത്തെ സ്കന്ധം ഇത്രയും വലിയൊരു പുസ്തകമായിട്ട് മാറിയത്, ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതിയപ്പോൾ. അങ്ങനെയാണ് നമ്മുടെ ഈശോപനിഷത്തിലെ അവതാരികയിൽ പറയുന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? പിന്നെ ഒന്നും മാതാജി പറഞ്ഞു, യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്. യജുർവേദത്തിലാണ് വരുന്നത് കേട്ടോ, അതിന്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. 10 ഉപനിഷത്തുകളാണ് പ്രധാനപ്പെട്ടത്. അതിലൊരെണ്ണാണ് ഈശോപനിഷത്ത് കേട്ടോ. കുറെ ഉപനിഷത്തുകൾ ഉണ്ടല്ലോ, 108 ഉപനിഷത്തുകളില് പ്രധാനപ്പെട്ട 10 എണ്ണത്തിൽ ഒരെണ്ണം. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ മതി, കുഴപ്പമില്ല ഇതില്. ഇനി നമുക്ക് ധ്യാനമന്ത്രം ഇതിലുണ്ടോ നോക്കട്ടെ. ഒന്നാമത്തെ മന്ത്രം, ഒരു മിനിറ്റ്. ഇനി ധ്യാനമന്ത്രം. അപ്പൊ ഈശോപനിഷത്ത്, ഈ ധ്യാനമന്ത്രം നമുക്ക് പഠിക്കാം കേട്ടോ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് ധ്യാനമന്ത്രം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങള് ധ്യാനമന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഇതിന്റെ അർത്ഥം എന്താ പറയുന്ന വിവർത്തനം? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണമാകിയാൽ ഭഗവാൻ സത്യമാണ്, ഭഗവാൻ പൂർണ്ണനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാതും എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. പ്രപഞ്ചവും മറ്റുള്ള എല്ലാതും പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണതകളാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടെ നിന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് ഭഗവാൻ സ്വയം പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഭഗവാൻ സമ്പൂർണനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അതായത് അപ്പൊ ധ്യാനമന്ത്രം പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യമാണ്, ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയാണ്? ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ എല്ലാതും എങ്ങനെയാണ്? എല്ലാതും പൂർണ്ണമായിരിക്കും. എല്ലാം ഭഗവാൻ പൂർണ്ണനായത് കൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണമായിരിക്കും. ഈ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നത് എന്തും എങ്ങനെയാവും? സ്വയം പരിപൂർണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് ധ്യാന മന്ത്രത്തിൽ പറഞ്ഞത്. അതായത് ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് എത്രയൊക്കെ പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എന്നിട്ടും എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കുന്നു എന്നാണ് നമുക്ക് ഈ ധ്യാന മന്ത്രത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഭഗവാൻ പൂർണ്ണനായതുകൊണ്ടാണ് ഭഗവാന്റെ സൃഷ്ടികളും എന്താകുന്നത്? പൂർണ്ണമാകുന്നത്, പരിപൂർണമാകുന്നത്. എന്നിട്ടും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പ്രപഞ്ചവും മറ്റുള്ളതെല്ലാം എങ്ങനെയാണ്? പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നത് എന്തും സ്വയം പരിപൂർണങ്ങളാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കും എന്നാണ് നമ്മുടെ ധ്യാന മന്ത്രത്തില് പറയുന്നത്. മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന് പറയാൻ സാധിക്കും ഒരാൾക്ക്? ഞാൻ പറയട്ടെ. പറഞ്ഞോളൂ മാതാജി. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് എന്തെല്ലാം ഉത്ഭവിച്ചാലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിലനിൽക്കുന്നു. അദ്ദേഹം സമ്പൂർണനാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എങ്ങനെയാണ്? പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. ആ പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാക്കുന്നതെല്ലാം പരിപൂർണങ്ങളായിരിക്കില്ല. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളതും എല്ലാം എങ്ങനെയാണ്? പരിപൂർണമാണ്. ഈ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം എങ്ങനെയായിരിക്കും? സ്വയം പരിപൂർണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടെ നിന്ന് എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. പൂർണ്ണതയിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെയാണ് ഭഗവാൻ അവശേഷിക്കുന്നത്. അപ്പൊ 3 ഭാവങ്ങളിൽ ഈ പൂർണ്ണത എന്ന ആശയം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? 3 ഭാവത്തിൽ നമുക്ക് ആ പരിപൂർണ സത്യത്തെ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്താണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭഗവാൻ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സത്ചിത്ത് ആനന്ദ വിഗ്രഹനാണ്. സത്ചിത്ത് ആനന്ദ വിഗ്രഹനാണ് ആര്? ഭഗവാൻ.
നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സദ്ഭാവത്തിന്റെ അഥവാ സനാതനത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ നിരാകാര ബ്രഹ്മം എന്ന് പറഞ്ഞ സത്ത്, ചിത്ത്, ആനന്ദം. സത്ത് എന്ന് വെച്ചാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. സത്ത് എന്ന് വെച്ചാൽ ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ചാല് അറിവ്, ആനന്ദം എന്ന് വെച്ചാല് പരമാനന്ദം, ആനന്ദം. അപ്പൊ സത്ത് മാത്രമാണ് ഇതിൽ നമുക്ക് വരുന്നത്. ആ നിരാകാര ബ്രഹ്മത്തിൽ വരുന്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് സത്ത് മാത്രമാണ് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. പരമാത്മ സാക്ഷാത്കാരത്തിലാണെങ്കിലോ സത്തും കിട്ടും, ചിത്തും കിട്ടും. സത്ത്, ചിത്ത് നമുക്ക് അവിടെ നിന്ന് കിട്ടി. ആ ശാശ്വതത്വം കിട്ടും, അതുപോലെ തന്നെ ജ്ഞാനവും കിട്ടും. അതാണ് സത്ത്, ചിത്ത്. പരമാത്മ സാക്ഷാത്കാരത്തില്. പരമദിവ്യോത്തമ ഭഗവത് സാക്ഷാത്കാരത്തിലാണെങ്കിലോ സത്ത്, ചിത്ത്, ആനന്ദം, അത് മൂന്നും നമുക്ക് കിട്ടുന്ന സാക്ഷാത്കാരം നേടാൻ സാധിക്കും. മൂന്നും സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ സത്ത്, ചിത്ത്, ആനന്ദം പറ്റും. സത്ത് മാത്രം നമുക്ക് എവിടെ കിട്ടുന്നു? ബ്രഹ്മ സാക്ഷാത്കാരത്തില്. സത്ത്, ചിത്ത് പരമാത്മാ സാക്ഷാത്കാരത്തില്. സത്ത്, ചിത്ത്, ആനന്ദം നമുക്ക് എന്തിൽ കിട്ടും? ഭഗവത് സാക്ഷാത്കാരത്തില് കിട്ടും. അപ്പൊ 3 തരത്തില് നമുക്ക് ആ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദനായിട്ടുള്ള, സത്യചിത്താനന്ദനായിട്ടുള്ള ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് അർത്ഥാക്കുന്നത്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളെ പൂർണ്ണമായും സാക്ഷാത്കരിക്കുന്നു. അപ്പൊ പരമപുരുഷനെ, ഭഗവാനെ സാക്ഷാത്കരിക്കുമ്പോൾ എന്താണ്? ഈ 3 ഭാവങ്ങളെയും സത്ത്, ചിത്ത്, ആനന്ദം, ഈ 3ഉം പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വിഗ്രഹ എന്നാ പറഞ്ഞാൽ എന്താ അർത്ഥം? രൂപം. വിഗ്രഹം എന്ന് വെച്ചാൽ രൂപം. അങ്ങനെ പൂർണ്ണസത്ത എന്തല്ല? രൂപരഹിതനല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ പൂർണ്ണസത്ത എന്ന് പറയുന്നത് ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നാണ് മനസ്സിലാക്കുക. നമ്മൾ ഈശോപനിഷത്ത് നമ്മൾ പഠിക്കുന്നതിന്റെ മെയിൻ കാരണം, അതായത് നിർവ്യക്തിഗതവാദികൾ, അതായത് ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നവർ, അതായത് ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ള വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറെ കാര്യങ്ങൾ നമുക്ക് ഏതിൽ പഠിക്കുന്നുണ്ട്? ഉപനിഷത്ത്, ഈ ഈശോപനിഷത്തിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, അതായത് അത്തരത്തില് മായാവാദികൾ അല്ലെങ്കിൽ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവർക്ക് പറയാൻ പറ്റുന്ന കുറെ മന്ത്രങ്ങൾ നമുക്കിതിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പഠിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇത് അങ്ങനെ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പൂർണ്ണസത്ത രൂപരഹിതമല്ല. കൃഷ്ണൻ ഇല്ലാത്ത പ്രപഞ്ചം അപൂർണമാണ്. കൃഷ്ണൻ ഇല്ലാതെ പ്രപഞ്ചം അപൂർണമാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കൃഷ്ണൻ നമുക്കൊരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തു നിന്ന് പുറത്തു കടക്കാനായിട്ട് നമുക്കൊരു ക്രമീകരണം ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എന്താണ്? ഭഗവാനെ ആരാധിക്കുക, അല്ലെ? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളതൊക്കെ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ, അതായത് ഭഗവാന്റെ എല്ലാ ശക്തികളും പൂർണ്ണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ്. അപ്പൊ ഭഗവാന്റെ 2 ശക്തികൾ, അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയും. ബാഹ്യശക്തി അത് ഭഗവാന്റെ അന്തരംഗ ശക്തി അല്ല, ഭഗവാന്റെ 2 ശക്തികൾ, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ജീവാത്മാക്കളാണ്. അധമ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയാണ്, പ്രപഞ്ചമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ ഭഗവാന്റെ എല്ലാ ശക്തികളും പൂർണ്ണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഭഗവാന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ ഈ പ്രതിഭാസ ലോകം, ഈ ലോകം സ്വയം സമ്പൂർണമാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ്? ഭഗവാന്റെ ബാഹ്യശക്തിയാണ്, പ്രകൃതിയാണ്. അപ്പൊ എന്ന നിലയിൽ അത് സ്വയം സമ്പൂർണമാണ്. പ്രപഞ്ചത്തിലെ പൂർണ്ണ അംശങ്ങളുടെ ഉദാഹരണങ്ങൾ 84 ലക്ഷം ജീവയോനികൾ, ജീവാത്മാക്കൾ, സൂര്യൻ, നമ്മുടെ ശരീരം, പ്രപഞ്ചം, ഇതെല്ലാം എങ്ങനെയാണ്? പൂർണ്ണാംശമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതൊക്കെ പൂർണ്ണാംശമായിട്ട് പ്രവർത്തിക്കുന്നതിന് ഉദാഹരണം പറയുന്നതാണ് ഈ ജീവാത്മാക്കൾ എല്ലാതും. പിന്നെ സൂര്യൻ, പിന്നെ അതുപോലെ തന്നെ, അതായത് എല്ലാ ജീവാത്മാക്കളിൽ പറയുമ്പോൾ എല്ലാ ദേവന്മാരൊക്കെ എന്തിൽ പെടും? ജീവാത്മാക്കളിൽ പെടും. പിന്നെ നമ്മുടെ ശരീരം, ഈ പ്രപഞ്ചം, ഇതൊക്കെ എങ്ങനെയാണ്? പൂർണ്ണ അംശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതാണ്. എല്ലാതും ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളായിട്ടാണ് എല്ലാതും പറയുന്നത്. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ആ പരിപൂർണ സത്ത ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ആർക്ക് നൽകിയിട്ടുണ്ട്? ഈ ജീവാത്മാക്കൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് എല്ലാ ശാസ്ത്രങ്ങളും നൽകി അവർക്ക്
പിന്നെ അതുപോലെ തന്നെ എന്താണ് ഭഗവാന്റെ ആധികാരിക പ്രതിനിധികളായിട്ടുള്ള ഗുരുക്കന്മാർ, ആചാര്യന്മാരുണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇവരിലൂടെയൊക്കെ ശാസ്ത്രങ്ങളിലൂടെയും ഗുരുക്കന്മാരിലൂടെയും ആചാര്യന്മാരിലൂടെയും നമുക്ക് ആ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് എവിടെയുണ്ട്? നമുക്ക് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണ സത്ത ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും രൂപമില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളത് നമുക്ക് ഈശോപനിഷത്തില് സ്ഥാപിക്കുകയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട്. ഒരിക്കലും പൂർണ്ണ സത്ത എന്ന് പറയുന്നത് രൂപരഹിതനല്ല. ഭഗവാൻ രൂപരഹിതനായിരുന്നുവെങ്കിൽ അവിടത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണരാകാനിടയില്ല. അപ്പൊ ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ എന്തുണ്ടാവില്ല? ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ എന്തെങ്കിലും കുറവ് ഭഗവാൻ ഉണ്ടായിരുന്നെങ്കിൽ ഭഗവാൻ ഒരിക്കലും എങ്ങനെയാവില്ല? പൂർണ്ണനാകാൻ ഇടയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കലി എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സൃഷ്ടികളും അപൂർണമായിരിക്കും. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികൾക്കും അല്ലെങ്കിൽ എന്തുണ്ടാവില്ല? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ രൂപരഹിതനല്ല. അതുകൊണ്ട് ഭഗവാന്റെ സൃഷ്ടികളും എങ്ങനെയല്ല? രൂപരഹിതനല്ല എന്ന് മാത്രമല്ല, ഭഗവാന്റെ സൃഷ്ടികൾക്കും ഏതെങ്കിലും തരത്തില് കുറവുകളും ഇല്ല. പൂർണ്ണസത്ത എന്നത് ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കൊള്ളുന്നു. നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതം ആവണം, മറിച്ചായാൽ അത് പൂർണ്ണമല്ല. അപ്പൊ പൂർണ്ണസത്ത എന്ന് പറഞ്ഞത് എന്താണ്? ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലതും ഉൾക്കൊള്ളുന്നത്. അത് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലം ഉൾക്കൊള്ളുന്നതാണ് എന്ത്? പൂർണ്ണസത്ത എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതവുമായിരിക്കണം. നമ്മുടെ ഭാവനയ്ക്ക് അതീതമാണ്. ഇപ്പോൾ നമുക്കറിയാം ഭഗവാൻ എന്ന് പറഞ്ഞ അചിന്ത്യനാണ്. നമ്മൾ ആ പൂർണ്ണസത്ത എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്താണ് എന്ത്? ഭഗവാൻ. അതാണ് പൂർണ്ണസത്ത. ഭഗവാൻ എന്ന് പറഞ്ഞ സച്ചിദാനന്ദനാണെന്ന് പറഞ്ഞു. സത്യചിത്താനന്ദം, അതാണ് ഭഗവാൻ. ആ പൂർണ്ണസത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത അചിന്യമാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് എന്താ പറയുന്നത്? അചിന്യനാണ് ഭഗവാൻ. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. നമുക്ക് മനസ്സിലാക്കുന്നതിനേക്കാളും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്താണ് എന്ത്? ഭഗവാന്റെ ശക്തികളും ഭഗവാന്റെ കഴിവുകളും എല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് എപ്പോഴും നമ്മുടെ ഭാവനയ്ക്കും നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്താവണത്. അല്ലെങ്കിൽ അതൊരിക്കലും എന്തല്ല? പൂർണ്ണമല്ല എന്ന് നമുക്ക് പറയാം. അപ്പൊ അത് ആന്തരികമായാലും ബാഹ്യമായാലും സകലതും ഉൾക്കൊള്ളുന്നതാണ് ആ പൂർണ്ണസത്ത എന്ന് പറയുന്നത്. നമ്മുടെ ഭാവനകൾക്ക് അതീതമാണത്. അതുകൊണ്ട് തന്നെ മറിച്ചായി കഴിഞ്ഞാൽ അതെന്തല്ല? പൂർണ്ണമല്ല എന്ന് ഇവിടെ പറയുന്നത്. ജീവാത്മാവിന്റെ തന്റെ പൂർണ്ണത എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഇപ്പൊ ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകാഗമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളെ ശരീരത്തിന്റെ ഭാഗം, നമ്മുടെ കൈ, ആ കൈ നമ്മളെ ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോഴാണ് ആ കൈക്ക് എന്ത് സാധിക്കുന്നത്? അതിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. ആ കൈ വേറെയാണെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ശരീരത്തിൽ നിന്ന് ആ കൈ മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല പ്രവർത്തിക്കാനായിട്ട്, അത് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ആ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അതൊരു പൂർണ്ണ ഏകകമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ജീവാത്മാവ് പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമായതിനാൽ അത് പൂർണ്ണമാകുന്നു. അപ്പൊ നമ്മൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവാനിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോൾ, വേറിട്ട് പോകുമ്പോൾ നമ്മൾക്ക് എന്ത് സംഭവിക്കുകയാണ്? അവിടെ നമ്മള് ആ ഗുണങ്ങൾ നമുക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ ജീവാത്മാക്കളും ഭഗവാനും തമ്മിൽ എങ്ങനെയാണ്? ഗുണത്തിൽ ഒരുപോലെയും അളവില് വ്യത്യാസമാണ്. ഗുണത്തിൽ ഒരുപോലെയാണ്, അളവില് വ്യത്യാസമാണ്. അപ്പോ നമ്മൾ അതിന് എക്സാമ്പിൾ എന്താ പറയാ? കടലിലെ വെള്ളത്തിന് ഉദാഹരണം പറയാറുണ്ട് അല്ലെ? അതായത് നമ്മളൊരു കടലിലെ വെള്ളത്തിന്റെ പ്രത്യേകത എന്താണ്? ഉപ്പുരസമായിരിക്കും ആ വെള്ളത്തിന്. ആ വെള്ളം കുറച്ച് നമ്മളൊരു പാത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിനും എന്ത് കാണാം? ആ ഉപ്പുരസം ആ വെള്ളത്തിനും കാണാം. അപ്പൊ ഇത് രണ്ടിന്റെയും ഗുണം എങ്ങനെയാണ്? ഒരുപോലെയാണ്. അത് കടലിലെ വെള്ളത്തിലും ആ നമ്മൾ പാത്രത്തിലെടുത്ത വെള്ളത്തിനും രണ്ടിന്റെ ഗുണം ഒരുപോലെയാണ്. രണ്ടിനും എന്തുണ്ട്? ഉപ്പുണ്ട്. പക്ഷെ അളവ് നോക്കിയാലോ, കടലിലെ വെള്ളം കുറേ ഉണ്ട്, പാത്രത്തിലെ വെള്ളം കുറച്ചുള്ളൂ. അതാണ് ജീവാത്മാക്കളും ഭഗവാനും. അളവില് രണ്ടും വ്യത്യസ്തമാണ്, പക്ഷെ ഗുണത്തിൽ രണ്ടും എന്താണ്? ഒരേപോലെയാണ്. അതേപോലെ തന്നെ തീപ്പൊരി നമ്മൾ കുറെ തീ കത്തിരിക്കുന്ന തീപ്പൊരി, ആ തീയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ആ തീയിന്റെ എല്ലാ ഗുണങ്ങളും തീപ്പൊരിക്ക് ഉണ്ടാവും. എത്ര വരെ? ആ ജീവാത്മാവ് ഭഗവാനിൽ നിന്ന് മാറുന്ന വരെ. അത് കഴിഞ്ഞാൽ ആ തീയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? ആ തീപ്പൊരിയുടെ ആ തീയിന്റെ ഗുണങ്ങൾ അതിൽ നിന്ന് ഇല്ലാതാകും.
അതാണ് ഇവിടെ എന്ത് പറയുന്നത്, ആ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള എന്താ. അപ്പൊ പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. അപ്പൊ നമുക്ക് ആ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഭഗവാനായിട്ട് കണക്ട് ആയിരിക്കണം. നമ്മൾ ആ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് പിന്നെ നമുക്ക് എന്ത് സാധിക്കുക, ആ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ തീയിൽ നിന്ന് വേർപെട്ട തീപ്പരി പോലെ തന്നെത്താൻ എന്ത് സംഭവിക്കുകയാണ്, അതിനവിടെ അത് അണഞ്ഞു പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് മാറ്റം സംഭവിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, നമ്മൾ ആ ഭഗവാനുമായിട്ട് ചേർന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. പൂർണ്ണ സത്തയെ കുറിച്ചുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണതാബോധത്തിനും കാരണം. നമുക്ക് നമ്മുടെ അജ്ഞത എന്തുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ പൂർണ്ണത ഇല്ലാത്തതെന്ന് പറയാണ്. കാരണം എന്തുകൊണ്ടാണ്, അജ്ഞതയാണ് നമ്മുടെ എല്ലാ അപൂർണതയ്ക്കും കാരണം. ജീവജാലങ്ങൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ദ്രിയാസ്വാദനത്തിന്റെ വഴി തെറ്റിക്കുന്ന ജീവിതമാണ് മായ. അപ്പൊ ജീവാത്മാക്കൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മള് ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ആ ഇന്ദ്രിയ സുഖം ആസ്വദിക്കാന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ആസ്വദിക്കേണ്ടത്, ഋഷികേശൻ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ആ ഈ ഭഗവാനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക, ഇന്ദ്രിയ സുഖം ആസ്വദിക്കാനായിട്ട് സാധിക്കുക. അല്ലാത്ത നമ്മുടെ ഇന്ദ്രിയ സുഖം എന്ന് പറയുന്നത് എന്താണ്, മായ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ സന്തോഷമല്ലത്, അത് താൽക്കാലികമാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് വഴിതെറ്റി പോകുമ്പോൾ അതിനെ നമുക്ക് എന്ത് പറയാണത്, അതിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ഇന്ദ്രിയ സന്തോഷം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് എന്ത് കിട്ടില്ല, യഥാർത്ഥ ഇന്ദ്രിയ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അല്ലാത്ത ആ ആസ്വാദനം എന്താണ്, അതിനെ മായ എന്നാണ് പറയുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.